ഹംപിയിലെ ഒരു പുരാതന വെജിറ്റബിൾ മാർക്കറ്റാണിത്. കൃഷ്ണ ബസാർ എന്നും ഇത് അറിയപ്പെടുന്നു. പുരാതന ദ്രാവിഡ വാസ്തുവിദ്യ ഉപയോഗിച്ചാണ് ഇവിടം നിർമ്മിച്ചിരിക്കുന്നത്. ഹംപിയിലെ കൃഷ്ണ ടെമ്പിളിന് മുൻഭാഗത്തായാണ് പച്ചക്കറി വ്യാപാരത്തിന് വേണ്ടിയുള്ള ഈ വ്യാപാര സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അക്കാലത്ത് ഹംപിയിലെ ക്ഷേത്രങ്ങളോടെല്ലാം അനുബന്ധിച്ച് തന്നെയാണ് ഇവിടുത്തെ ബസാറുകളെല്ലാം സ്ഥിതി ചെയ്തിരുന്നത്. ഇതാണ് പുഷ്കർണി. ഹംപിയിലെ മെച്ചപ്പെട്ട ജലസേചന സംവിധാനത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണിവ. കാഴ്ചയിൽ കുളം പോലെ തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ ഇവ ജലസംഭരണികളാണ്. തുംഗഭദ്ര നദിയിൽ നിന്നുമാണ് ഹംപിയിലെ പുഷ്കർണികളിൽ ജലമെത്തിച്ചിരുന്നത്. മണ്ണടിഞ്ഞു പോയ ഹംപിയിലെ പല സ്ഥലങ്ങളും പിന്നീട് പുരാവസ്തു ഗവേഷകർ വീണ്ടെടുക്കുകയാണ് ഉണ്ടായത്. അവയിൽ ഒന്നാണ് ഈ പുരാതന പച്ചക്കറി വ്യാപാര കേന്ദ്രം. ഇതുവഴിയാണ് ഈ പുഷ്കരണിയിലേക്ക് ജലം എത്തിച്ചിരുന്നത്. ഇതുപോലുള്ള ജലസേചന സംവിധാനങ്ങൾ വിജയനഗരത്തിലുടനീളം കാണുവാൻ സാധിക്കും. ഗ്രേലങ്കൂർ അഥവാ ഹനുമാൻ ലങ്കൂർ എന്ന ഇനത്തിൽപ്പെടുന്ന കുരങ്ങുകളെ നമുക്കിവിടെ കാണുവാനാകും. മങ്കി കിങ്ഡം എന്നറിയപ്പെടുന്ന കിഷ്കിന്ധ സ്ഥിതി ചെയ്യുന്നത് ഹംപിക്കടുത്തായിട്ടാണ്. ഹനുമാന്റെ ജന്മസ്ഥലമായും ഇതറിയപ്പെടുന്നു. ഹംപി വെജിറ്റബിൾ മാർക്കറ്റിന് എതിർവശമാണ് കൃഷ്ണ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. AD 1513 കൃഷ്ണദേവരായ രാജാവാണ് ഈ ക്ഷേത്രം നിർമ്മിക്കുന്നത്. കിഴക്കൻ രാജ്യമായ ഉദയഗിരി അല്ലെങ്കിൽ ഉത്കല കീഴടക്കേണ്ട പ്രതീകമായാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ക്ഷേത്രത്തിൽ സ്ഥാപിച്ച വിഗ്രഹം ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ശൈശവരൂപത്തിലുള്ള ബാലകൃഷ്ണൻ്റേതായിരുന്നു. ഈ വിഗ്രഹം ഇപ്പോൾ ചെന്നൈയിലെ സ്റ്റേറ്റ് മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഹൈന്ദവ ആചാരപരമായ 1600 നിർമ്മിതികൾ ഹംപിയിലുണ്ടായിരുന്നെങ്കിലും സുൽത്താനേറ്റ് സൈന്യത്തിൻ്റെ ആക്രമണത്തിന് ശേഷം ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ തകർക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളിലൊന്നും ഇന്നും പ്രതിഷ്ഠകളില്ലാതെ സ്മാരകങ്ങളായി തന്നെ നിലനിർത്തിയിരിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് സ്ഥാപിച്ചിരിക്കുന്ന ഒരു സ്ലാബിൽ ക്ഷേത്രത്തിൻ്റെ കഥയും ഉൽക്കല കീഴടക്കിയ കഥയും ആലേഖനം ചെയ്തിരിക്കുന്നു. തീർച്ചയായും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിൽ ഒന്നാണിത്. തൂണുകളും ക്ഷേത്ര മണ്ഡപങ്ങളിലേക്കുള്ള പ്രവേശന കവാടങ്ങളും ആനകളുടെയും സിംഹങ്ങളുടെയും കൊത്തുപണികളാൽ മനോഹരമാക്കിയിരിക്കുന്നു. കിഴക്ക് ഭാഗത്തുള്ള പ്രധാന ഗോപുരം ശ്രദ്ധേയമായ കാഴ്ചയാണ്. അതിൽ നിരവധി കൊത്തുപണികളുണ്ട്. ഇപ്പോൾ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഹാവിഷ്ണുവിൻ്റെ 10 അവതാരങ്ങളുടെ കൊത്തുപണികൾ ഈ ക്ഷേത്രത്തിൽ കാണാം.